അഹ്മദ് ഇബ്നു ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി ഹംബലി മദ്ഹബിന്റെ ഇമാമാണ്. ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ തങ്ങൾ ഫിത്നത്തു ഖൽഖിൽ ഖുർആൻ, ഖുർആൻ സൃഷ്ടിയാണോ അല്ലയോ എന്ന വലിയൊരു ഫിത്ന അന്നത്തെ കാലത്ത് നടന്നു. ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് പറയണില്ല. ഖുർആൻ സൃഷ്ടിയാണ് എന്ന് വാദിച്ചു അന്നത്തെ ബിദ്അത്തുകാർ. സൃഷ്ടിയാണ് എന്ന് വാദിച്ചാൽ അത് ഹുദൂസ് തജദ്ദുദ് വരുന്ന സാധനമാണ് എന്ന് വരും അടുത്ത സ്റ്റേറ്റ്മെന്റ്. അങ്ങനെ വന്നാൽ ഖുർആൻ തിരുത്തേണ്ടി വരും എന്ന് വരും. ഖുർആൻ തിരുത്താൻ പാടില്ലാത്തതല്ല. അതെങ്ങനെയാ കിട്ടിയത്? അങ്ങനെയാ നമ്മൾ സ്വീകരിക്കുന്നത്. ഖുർആൻ സൃഷ്ടിയല്ല എന്ന് പറഞ്ഞ പേപ്പറിനെ കുറിച്ചല്ല കേട്ടോ, അത് സൃഷ്ടിയാണ്. പേപ്പറും മഷിയുമായിട്ട് നൂലൊക്കെ സൃഷ്ടിയാണ്. ഖുർആൻ നമ്മൾ ഓതുന്ന കലാമുണ്ടല്ലോ, അള്ളാഹുവിന്റെ വചനം, അത് സൃഷ്ടിയല്ല. അള്ളാഹു സൃഷ്ടിയല്ലല്ലോ, അള്ളാഹു സൃഷ്ടിച്ചവനല്ലേ. അതുകൊണ്ട് അള്ളാഹുവിന്റെ വിശേഷണങ്ങളും സൃഷ്ടിയല്ല എന്നാണ് നമ്മുടെ അഖീദ. അള്ളാഹുവിന്റെ സിഫാത്തുകൾ എന്ന് പറയും, അള്ളാഹുവിന്റെ ദാത്തും അള്ളാഹുവിന്റെ സിഫാത്തും ഗൈറു മഖ്ലൂഖ്. അത് അന്നത്തെ വലിയൊരു ചർച്ചയായിരുന്നു. അന്നത്തെ ആലിമീങ്ങൾ പലരും പതറിപ്പോയി. കാരണം ഭരണാധികാരി മഅ്മൂൻ, ഹാറൂൺ റഷീദിന്റെ മകൻ മഅ്മൂൻ, അന്നത്തെ വലിയ ഒരു ഇതിന്റെ പ്രചാരകനാണ്. ആര് ഖുർആൻ സൃഷ്ടി ആണ് സൃഷ്ടി അല്ല എന്ന് പറയുന്നുണ്ടോ, മുഴുവൻ ജയിലടച്ചു. പിന്നെ വന്നു മുഅ്തസിം ബില്ലാ, വാസിഖ് ബില്ലാ, ഇവരൊക്കെ തന്നെ പരിപാടി അന്നത്തെ പുത്തനാശയം. എന്നാൽ അഹ്ലുൽ സുന്നൻ വൽ ജമാഅത്തിന്റെ അഖീദയെ പിടിച്ചു നിർത്തിയത് അഹ്മദ് ഇബ്നു ഹംബൽ തങ്ങളാണ്. ഹംബലി മദ്ഹബിന്റെ ഇമാം, കൂഫക്കാരനാണ്, ഇറാഖുകാരനാണ്. അവരൊക്കൊന്ന് സിയാറത്ത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പോ അന്ന് ചാട്ടമാറു കൊടുക്കും നല്ല മസിലുള്ള ആൾക്കാരെ കയ്യില്. എന്നിട്ട് ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ തങ്ങൾ അന്ന് ജയിലിലാണ്, അടിക്കാൻ വേണ്ടി പറയും ഇമാം. അവര് സർവ ഊക്കിട്ടിട്ട് അടിക്കും. ഒരു പാവ മനുഷ്യനല്ലേ, ദേഹം മുറിഞ്ഞ് ചോരയൊലിച്ച് നിലത്ത് വീഴും, ബോധം തെളിഞ്ഞ വീണ്ടും എണീപ്പിച്ച് അടിക്കും. എന്തിനായി അടിക്കണമെന്നറിയോ? ഖുർആൻ സൃഷ്ടി അല്ല എന്ന് പറഞ്ഞതിന്റെ പേര്. വേറൊന്നുമല്ല, മോഷണ കുറ്റല്ല, രാജ്യദ്രോഹമല്ല, ഒന്നുമല്ല. ഖുർആൻ സൃഷ്ടിയല്ല, ഇത് ഖുർആൻ സൃഷ്ടിയല്ല എന്ന് വാദിച്ചു. അപ്പൊ ചില ആലിമീങ്ങളൊക്കെ പറഞ്ഞു അദ്ദേഹം വലിയ മുഹദ്ദിസാണ്, 50,000 to 40,000 വരുന്ന ഹദീത്തുകളുടെ സമാഹരണമാണ് മുസ്നദ്, അതിന്റെ രചയിതാവാണ്, ഹദീത്തിന്റെ പണ്ഡിതനാണ്. അദ്ദേഹം ജയിലിൽ പോയ ദർസാര് നടത്തും. അപ്പൊ ചിലർ പറഞ്ഞു, ഇമാം നിങ്ങൾ ഇന്ന് സമ്മതിച്ചു കൊടുത്തേക്കേ, എന്നിട്ട് പുറത്തേക്ക് പോരേ, നിങ്ങളെ കൽബ് അല്ലാഹുവിന് അറിയാലോ, അവരുടെ മുമ്പിൽ സമ്മതിച്ചു കൊടുത്തേക്ക്, ആ സൃഷ്ടിയാന്ന് പറഞ്ഞ് പോരീന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ പോരൂല, ഞാനെങ്ങാനും അത് പറഞ്ഞാൽ ലോകാവസാനം വരെ വരാൻ പോകുന്ന ഹദീത് പഠിക്കുന്ന മക്കള്, എന്റെ ചരിത്രം പഠിക്കുന്നവരവർ പറയും, ഇമാം അഹ്മദ് ഇബ്നു ഹംബലിന് ഖുർആൻ സൃഷ്ടിയാണെന്ന വാദമുണ്ടായിരുന്നു എന്നായിരിക്കും അവർ പഠിക്കുക. അത് തെറ്റാണ്, ആ ഒരു തെറ്റ് ഞാൻ പറയൂല, എന്നെ കൊന്നാലും ശരി ഞാൻ പറയൂല. 40 കൊല്ലം കടന്നു ജയിലിൽ. എത്ര? 40 കൊല്ലം. സ്വർണ്ണക്കടത്തിനല്ലേ കുറിച്ചിട്ട് എന്ന് മനസ്സിലാക്കണം. ഒരു സ്റ്റേറ്റ്മെന്റ് മാറ്റാൻ പറ്റാത്തതിന്റെ പേര് 40 കൊല്ലം. ലാസ്റ്റ് ബഹുമാനപ്പെട്ടവർ ചോരയോടുകൂടെ നിസ്കരിച്ചിട്ടുണ്ടെന്നാണ്. അപ്പൊ ചോര നജസല്ലേ എന്ന് പറയും, പക്ഷെ അദ്ദേഹത്തിന് അവിടെ നിവൃത്തില്ല, വസ്ത്രം മാറാൻ കഴിയില്ല, പുറത്തു പോകാൻ കഴിയില്ല, അതുകൊണ്ട് ചോരയിൽ തന്നെ നിസ്കരിച്ചു. അല്ലാഹുവേ, ബഹുമാനപ്പെട്ടവര് ജയിൽ കഴിഞ്ഞു വന്നിരിക്കുകയാണ്. മകനുണ്ട് ആസിം ഇബ്നു അഹമ്മദ് ഇബ്നു ഹംബൽ, വേറെ മോനുണ്ട് അബ്ദുല്ലാഹി ഇബ്നു അഹമ്മദ് ഇബ്നു ഹംബൽ. അബ്ദുല്ലാഹി ഇബ്നു അഹമ്മദ് ഹംബലാണ് ബഹുമാനപ്പെട്ട ഹദീസ് ഗ്രന്ഥങ്ങളൊക്കെ സമാഹരിച്ചത്. അപ്പൊ ആസിം എന്ന മകൻ പറയാ, വാപ്പ പള്ളിയിൽ വന്നാൽ കാല് മടക്കി നമ്മൾ അത്തഹ്യാത്തിൽ ഇരിക്കണ പോലെ ഇരിക്കാൻ പറ്റൂല, കാലൊക്കെ ചതവാണ്, മുറി വന്നിട്ട് ചാലുകളായിരുന്നു ആ കാലിലും പുറത്തൊക്കെ അടി കിട്ടിയിട്ട്. അപ്പൊ കാലൊക്കെ പൊക്കി വെച്ചിട്ടേ ഇരിക്കുള്ളൂ, അങ്ങനെ ഇരിക്കാൻ പറ്റുമായിരുന്നു. അപ്പോണ്ട് പള്ളിയുടെ ബാക്കിൽ നല്ല ആയം വലുപ്പുള്ള ഒരു മനുഷ്യൻ ഭയങ്കരമായ വസ്ത്രം കെട്ടിട്ട് ഒരു VIP പള്ളിയുടെ ബാക്കിൽ വന്നിരിക്കുന്നുണ്ട്, കൂഫയുടെ പള്ളിയിൽ. കുറച്ച് കഴിഞ്ഞപ്പോ അദ്ദേഹം എഴുന്നേറ്റ് അടുത്തേക്ക് വന്നു, ചോദിച്ചു, അത് അരിഫുനി, നിങ്ങൾക്ക് എന്നെ അറിയുമോ എന്ന് ചോദിച്ചു. ചോദിച്ചു ആരാണെന്ന് ചോദിച്ചു. നിങ്ങളെ ജയിലിൽ അടിച്ച പോലീസുകാരിൽപ്പെട്ട ഒരു ഷുർത്തിയാണ് ഞാൻ, അന്നത്തെ ഒരു പോലീസുകാരനാണ് ഞാൻ, സാമിഹിനി, എനിക്ക് പുറത്തു തരണം എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹമൊക്കെ ഇവരെ അടിച്ചിട്ടുണ്ടെന്നർത്ഥം. മകൻ ആസിം എന്നിവർ പറയാ, ബാപ്പ തലങ്ങടം മടിയിലേക്ക് താഴ്ത്തിയിട്ട് ഇങ്ങനെ കുറെ നേരം കടന്നു.
സങ്കടം സഹിക്കാൻ പറ്റാനിട്ട് അമ്മാതിരി അടിയാണ് അവരടിച്ചത്. പോലീസുകാരൻ മുഴുവൻ്റെ കൈ പുളി മാറ്റി എന്ന് പറയില്ലേ, എന്തിനീ പാവത്തടിച്ചു? അതീത് പണ്ഡിതനല്ലേ, അന്നത്തെ ബിദഅത്തുകാർക്ക് അത് ദയാദാക്ഷിണ്യം ഉണ്ടായിരുന്നില്ല. മഹാൻ കുറേ നേരം കഴിഞ്ഞ് തല ഉയർത്തുമ്പോ കണ്ട് കണ്ണിൽ നിന്ന് കണ്ണുനീരിങ്ങനെ ഒലിക്കുന്നുണ്ട്. പാപ്പം മിണ്ടണില്ല, സങ്കടം കണ്ട് വന്നേ. ഒരു കൊല്ലോ ഒരു മാസോ അല്ലേ ഈ പിടിച്ചിട്ടത്, എത്ര കൊല്ലം? 40 കൊല്ലം. ഒരായുസ് കഴിഞ്ഞില്ലേ? 40 കൊല്ലം എന്നൊക്കെ പറഞ്ഞാൽ ടൈം കഴിഞ്ഞില്ലേ, ആയുസ് കഴിഞ്ഞില്ലേ? ദുനിയാന്ന് 20 വയസ്സാകുമ്പോഴേക്കും ഒരു ബോധം എൽമൊക്കെ പഠിച്ചാവുള്ളൂ. പിന്നെ 40 കൊല്ലം, 60 വയസ്സായി. അല്ലാണ്ട് കരഞ്ഞു, ഒന്നും പറഞ്ഞില്ല. സമഹത്തു, ഞാൻ മാപ്പ് വന്നിരിക്കുന്നു, ഞാൻ മാപ്പ് തന്നിരിക്കുന്നു. ഒന്നും പറഞ്ഞു, നിങ്ങൾ എന്നെ അടിച്ചില്ലേ എന്ന് ചോദിച്ചു, ഒന്നും ചോദിച്ചില്ല. എന്തിനെന്നെ തല്ലിയത്? ഖലീഫ അവിടെ ഇല്ലല്ലോ, നിങ്ങൾക്ക് വേണമെങ്കിൽ വെറുതെ ആംഗ്യം കാണിച്ച് പോയാൽ പോരായിരുന്നോ എന്ന് ചോദിക്കാം. നിങ്ങൾ എന്നെ അടിച്ചില്ലേ, എന്റെ ശരീരം ഇക്കണക്കിനെ നശിപ്പിച്ചില്ലേ നിങ്ങൾ? ചോദിച്ചില്ല. ചിലർ പറഞ്ഞു, ഇമാം ആ ഖലീഫയ്ക്കെതിരെ ഒന്ന് ദ്വാരന്നോളി എന്ന് പറഞ്ഞു. ഒന്ന് ദ്വാ ചെയ്യും, നിങ്ങൾ അള്ളാഹുങ്ങളുടെ ദ്വാ സ്വീകരിക്കും. ഒരു ദിവസം 300 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചിരുന്ന മഹാനാണ് അഹമ്മദ് ഇബ്നു ഹംബൽ, ഹനബലി മദ്ഹബിന്റെ ഇമാം. ഒരു ദിവസം ഒരു രാത്രിയിൽ 300 റക്അത്ത് സുന്നത്ത് തഹജ്ജുദ്, അങ്ങനത്തെ മഹാനാണിത്. ജയിലിൽ കടന്നപ്പോഴും അങ്ങനെയാണ്, പുറത്തു വന്നപ്പോഴും അങ്ങനെയാണ്. ദുആ ചെയ്തൂടെ, കൈഫാ ദുഊ, ഞാൻ എങ്ങനെയാണ് ദുആ ഇറക്കുന്നത്? ആ ഭരണാധികാരികളൊക്കെ തങ്ങന്മാരായിരുന്നു, അതാ വലിയ വിഷയം. അവര് സയ്യിദ് കുടുംബത്തിൽ, ഹാഷിം കുടുംബത്തിൽ പെട്ടവരാ. പക്ഷെ അവർ അന്നത്തെ ആളുകൾ, അന്നത്തെ മുബ്തദിഈകളാണ്, പുത്തനാശയക്കാരാണ്. ഞാനെങ്ങാനും ദുആ ചെയ്യുകയാണെങ്കിൽ അവരുടെ വല്ലിപ്പയായ അള്ളാഹുവിന്റെ റസൂലിന് അവരുടെ പേരക്കുട്ടികൾക്കെതിരായി ദുആ ഇറക്കുന്നത് ഹബീബിന് ഇഷ്ടപ്പെടാതെ വന്നാൽ എനിക്ക് നാളെ റസൂലുള്ളാഹി തങ്ങളുടെ ഷഫാഅത്ത് നഷ്ടപ്പെടുകയില്ലയോ, അതുകൊണ്ട് ഞാൻ ദുആ ചെയ്യൂല. അടിക്കാൻ ഉത്തരവിട്ട രാജാവിനെതിരെ എന്തോ അരക്കൂല, അങ്ങനെ തങ്ങളായി പോയി. തങ്ങന്മാരുടെ ശരീരം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അവരെ വേദനിപ്പിക്കേണ്ട, അത് റസൂലുള്ളാഹി തങ്ങൾക്ക് വേദന ആയാലോ, എനിക്ക് നാളെ ഷഫാഅത്ത് നഷ്ടപ്പെടൂലേ, ഞാൻ ഒന്നും പറയണില്ല. അങ്ങനെയാണ്, ഒന്നും പറയണ്ട, നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ഉണ്ടാണ്ടിരുന്നാൽ മതി, ഒന്നും പറയണ്ട.